ക്രിസ്ത്യൻ റിവൈവൽ ഫെലോഷിപ്പിന്റെ രാജ്യാന്തര സുവിശേഷ മഹായോഗം. അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പിറകെ മനുഷ്യൻ പരക്കം പായുന്ന ഒരു സ്ഥിതി വിശേഷം നാം കാണുന്നുണ്ട്. ഒരിക്കലും ക്രിസ്ത്യൻ റിവൈവൽ ഫെലോഷിപ്പ് അമ്മാതിരിയുള്ള ഏതെങ്കിലും പ്രചരണ ഉപാധികൾ സ്വീകരിക്കാറില്ല. ഒന്ന്, ഞങ്ങൾക്കറിയാം മനുഷ്യ ജീവിതത്തിലെ പാപം മാറുമ്പോൾ ഒരു രോഗം മാറും. പാപം മാറി രാജാധിരാജാവായ ക്രിസ്തു ഹൃദയത്തിൽ വന്ന് വാഴുമ്പോൾ അത്ഭുതകരമായ സമാധാനവും സൗഖ്യവും ലഭിക്കും. ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ് ഒരു മനുഷ്യനെ ധന്യനാക്കുന്നത്. ക്രിസ്ത്യൻ റിവൈവൽ ഫെലോഷിപ്പിൽ അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നുണ്ട്. ക്യാൻസർ രോഗം മാറിയ അനുഭവങ്ങളുണ്ട്, ആസ്മ രോഗം വിട്ടുപോയ അനുഭവങ്ങളുണ്ട്, മുഴ അപ്രത്യക്ഷമായ അനുഭവങ്ങളുണ്ട്. വചനം കേട്ട് ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ഇതെല്ലാം ലഭിക്കുന്ന ഭാഗ്യ അനുഭവങ്ങളാണ്. ഇതൊന്നും ഞങ്ങൾ കൊട്ടിഘോഷിക്കാറില്ല. ഞങ്ങളൊന്നേ പറയുന്നുള്ളൂ, ക്രിസ്തു ഹൃദയത്തിൽ വാഴട്ടെ. കുരിശിൽ മൂന്നാണികളിൽ തൂങ്ങിക്കിടന്ന ക്രിസ്തു ഹൃദയത്തിൽ വസിക്കട്ടെ, ഹൃദയത്തിൽ വാഴട്ടെ. അപ്പോൾ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകും. നമ്മുടെ കാര്യം ക്രിസ്തു ഏറ്റെടുക്കും. ക്രിസ്തുവിനെ സ്വീകരിക്കുക, ക്രിസ്തുവിനെ കൈക്കൊള്ളുക, ക്രിസ്തുവിൻ്റെ നിർമ്മല വചനത്തിൻ്റെ ഇടയിലേക്ക് നിങ്ങൾ ഓടിയണയുക. ക്രിസ്ത്യൻ റിവൈവൽ ഫെലോഷിപ്പിൻ്റെ രാജ്യാന്തര സുവിശേഷ മഹായോഗം, കോലഞ്ചേരി ഞാറ്റിൻകാലയിൽ ഹിൽ ടോപ്പ്, ഡിസംബർ 25 മുതൽ 31 വരെ. പവർ വിഷൻ ടിവിയിൽ തത്സമയ സംപ്രേഷണം. നിങ്ങളും കടന്നു വരിക, നിങ്ങൾ സ്നേഹിക്കുന്നവരെയും ക്ഷണിക്കുക. ഞങ്ങളും ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ബഹുമാനപ്പെട്ട അച്ഛന്മാർക്കും അനുഗ്രഹീതരായ ദൈവജനത്തിൻ്റെ കർത്തൃനാമത്തിൽ എൻ്റെ വിനീതമായ വന്ദനം. സമത്തായുടെ സുവിശേഷം 2:1-2 വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. ഹെരോദ രാജാവിൻ്റെ കാലത്ത് യേശു യഹൂദയിലെ ബത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്കിൽ നിന്ന് വിദ്വാൻമാർ യെരുശലേമിലെത്തി, യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ടു, അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹെരോദാവ് അത് കേട്ടിട്ട് അവനും യെരുശലേമൊക്കെയും ഭ്രമിച്ചു. യഹൂദന്മാർ രാജാവായി പിറന്നവനെവിടെ? വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിലെ 1-ാമത്തെ ചോദ്യമാണിത്. പഴയ നിയമത്തിലെ 1-ാമത്തെ ചോദ്യം, ദൈവം മാതാവിനെ വിളിച്ചു, നീ എവിടെ എന്ന് ചോദിച്ചു. അന്വേഷിക്കുന്നു, ദൈവം മനുഷ്യനെ അന്വേഷിക്കുന്നു, നീ എവിടെ? എന്നാൽ യഹൂദന്മാർ രാജാവായി പിറന്നവൻ എവിടെ? മനുഷ്യൻ ദൈവത്തെ അന്വേഷിക്കുന്നു. ദൈവത്തിൻ്റെ സ്തോത്രം. അന്വേഷണമാണ്. ഇന്ന് 1-ാമതായി നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, ദൈവം നമ്മെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. മരത്തിൻ്റെ മറവിൽ മറഞ്ഞു നിന്ന് ആദാവിനെ അന്വേഷിച്ച ദൈവം ഇന്ന് പല പാവങ്ങളുടെയും മറവിൽ മറഞ്ഞു നിൽക്കുന്ന നമ്മെ അന്വേഷിക്കുന്നു. ആദാവിനെ അന്വേഷിച്ച ദൈവം മരത്തിൻ്റെ മറവിൽ മറഞ്ഞു നിന്ന ആദാവിനെ ദൈവം അന്വേഷിച്ചു. മനുഷ്യൻ ദൈവത്തെ ഒളിച്ചു നിൽക്കുകയായിരുന്നു. നമ്മൾ അനേകം പേരും ദൈവത്തെ ഒളിച്ചു നിൽക്കുന്നവരാണ്. അനേകം പേരും ദൈവത്തിൻ്റെ കണ്ണിൽപ്പെടാതെ നിൽക്കാൻ ശ്രമിക്കുന്നവരാണ്. പക്ഷേ അവനറിയാതെ യാതൊന്നുമില്ല. 139-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ കാണാം, യഹോവേ നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എൻ്റെ നിരൂപണം നീ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്നു, എൻ്റെ വഴികളൊക്കെ നിനക്ക് മനസ്സിലായിരിക്കുന്നു, നീ മുഴുവൻ അറിയാതെ ഒരു വാക്കു എൻ്റെ നാവിന്മേലില്ല, നീ മുമ്പും പിമ്പും എന്നെ അടച്ചു നിൻ്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു, യഹോവേ നീ എന്നെ ശോധന നിറഞ്ഞിരിക്കുന്നു, എൻ്റെ നിന്റെ മനോനിരൂപണം നീ അറിയുന്നു, ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്നു, എവിടെ മറിഞ്ഞിരുന്നാലും ദൈവം നമ്മെ കാണുന്നു. ദൈവത്തെ വിളിക്കാൻ സാധ്യമല്ല. നീ എവിടെയെന്ന് ദൈവം ചോദിച്ചത് ആദാം എവിടെയെന്ന് ദൈവത്തിന് അറിയാൻ വയ്യാത്തതുകൊണ്ടല്ല. നീ എവിടെയെന്ന് ചോദിച്ചത്
ആദാം ഇവിടെ മറിഞ്ഞിരിക്കുന്ന ദൈവത്തെ അറിയാം, പക്ഷേ ആദാമിന് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ദൈവത്തെ ഒളിച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യം ആദാമിന് അറിഞ്ഞുകൂടാ. ആദാം ഒളിച്ചു നിൽക്കുകയായിരുന്നു. സ്നേഹിതരെ, ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ അനേകം പേര് ദൈവത്തെ ഒളിച്ചു പലതും പ്രവർത്തിക്കുന്നു. ദൈവത്തെ വിളിക്കാൻ സാധ്യമല്ല. ദൈവത്തെ മറച്ച് പലതും പ്രവർത്തിക്കുന്നു. ദൈവത്തെ മറച്ച് പലതും പ്രവർത്തിക്കുക മാത്രമല്ല, സംസാരിക്കുകയും ചെയ്യുന്നു. ശാപവാക്കുകൾ, പ്രാകുന്ന വാക്കുകൾ, കോപിക്കുന്ന വാക്കുകൾ, ഗർജനത്തിൻ്റെ വാക്കുകൾ, അട്ടഹാസത്തിൻ്റെ വാക്കുകൾ, അഴുക്കായ അശുദ്ധമായ സംഭാഷണത്തിൻ്റെ വാക്കുകൾ, അസഭ്യമായ വാക്കുകൾ, എന്തെല്ലാം എന്തെല്ലാം വാക്കുകൾ. വാക്കുകൾ മാത്രമല്ലല്ലോ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്താഗതികൾ, നമ്മുടെ മനോഭാവങ്ങൾ എല്ലാം ദൈവത്തെ ഒളിച്ച് ചെയ്യുന്നു. എന്നാൽ ദൈവം നമ്മെ അന്വേഷിച്ചു വരുന്നു. ഏദൻ തോട്ടത്തിൻ്റെ തരുനിരകളുടെ ഇടയിലൂടെ മനുഷ്യനെ അന്വേഷിച്ച് പുറപ്പെട്ട ദൈവം ഇന്ന് ഇവിടെ ഈ വാക്കുകളെ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും അരിയിലേക്ക് ദൈവം വന്ന് ചോദിക്കുന്നു, മനുഷ്യ നീ എവിടെ. ഓരോരുത്തരുടെ അരികത്ത് വന്ന് ദൈവം വേദനയോടെ ചോദിക്കുന്നു, നീ എവിടെ, നീ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്, നീ എവിടെയാണ് മറഞ്ഞിരിക്കുന്നത്, നീ ഏത് കാര്യത്തിലാണ് നീ മറഞ്ഞിരിക്കുന്നത്. മോഷണം ചെയ്തു, ആരും കണ്ടില്ല എന്ന് വിചാരിച്ചു. കവർച്ചകൾ നടത്തി, ആരും അറിഞ്ഞില്ല എന്ന് വിചാരിച്ചു. അശുദ്ധമായി ബന്ധങ്ങളിൽ മുഴുകി, ആരും അറിഞ്ഞില്ല എന്ന് വിചാരിച്ചു. അരുതാത്തതായ അനേകമനേകം കാര്യങ്ങളിൽ നിങ്ങൾ വ്യാപൃതരായി, ആരും അറിഞ്ഞില്ലെന്ന് വിചാരിച്ചു. എന്നാൽ ദൈവം വന്ന് ചോദിക്കുന്നു, നീ എവിടെ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് ഒരേ നാമം മഹത്വപ്പെടട്ടെ. എന്നാൽ പുതിയ നിയമത്തിലെ ഒന്നാമത്തെ ചോദ്യം, യഹൂദന്മാർ രാജാവായി പിറന്നവൻ എവിടെ. വിദ്വാൻമാർ മൂന്ന് പേരാണെന്നാണ് നാം മനസ്സിലാക്കുന്നത്. മൂന്ന് പേര് പൂജരാജാക്കന്മാർ. അവർ മഹത്തായ വിദ്യാഭ്യസരായിരുന്നു. അവർക്ക് വാനഗോള നിരീക്ഷണ ശാസ്ത്രം അഭ്യസിച്ചവരായിരുന്നു. അവർ ഒരു നക്ഷത്രം കണ്ടു. അത് അവരാരെല്ലാമെന്നൊക്കെ അറിഞ്ഞുകൂടെ. ഒരുപക്ഷേ ഇന്ത്യയുടെ ഉത്തരേന്ത്യയിലുള്ള വിശ്വാമിത്ര മഹർഷിയാണ് എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിലൊരാൾ ചൈനയിൽ നിന്നുള്ള കൺഫ്യൂഷ്യസ് മതത്തിൽപ്പെട്ട ഒരാളാണെന്ന് പറയുന്നുണ്ട്. വേറൊരാൾ പേർഷ്യയിൽ സൊറാസ്ട്രിയൻ മതത്തിലുള്ള ഒരാളാണെന്ന് പറയുന്നുണ്ട്. അറിഞ്ഞുകൂടാ. ഏതായാലും മൂന്ന് പേരും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പുറപ്പെട്ടു. അവരെല്ലാം, അവർ മൂന്ന് പേരും വിഭിന്ന ദേശങ്ങളിലാണെങ്കിലും ഒരു നക്ഷത്രം കണ്ടു. ഏത് ദേശനിവാസികളും കാണാൻ തക്കവണ്ണം ആ നക്ഷത്രം ഉയർന്നു നിന്നു. അവർ കാര്യം ഗ്രഹിച്ചു, യഹൂദന്മാരുടെ രാജാവായി ഒരാൾ പിറന്നിരിക്കുന്നുവെന്ന്. അവർ പുറപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. അവർ യാത്ര പുറപ്പെട്ട് ഒന്നിച്ച് കൂടി. എവിടെയാണ് എവിടെ വെച്ചാണ് അവർ കൂടിയെന്ന് നോക്കി അറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ചൊന്നും ഐതിഹ്യങ്ങളോ ചരിത്രങ്ങളോ പറയുന്നില്ല. അവരൊരുമിച്ച് കൂടി അവർ യാത്ര ചെയ്തു. ഒരു ലക്ഷ്യമേ ഉള്ളൂ, യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെ നമസ്കരിക്കണം. അവർ ആരാധനയ്ക്ക് വേണ്ടിയാണ് പുറപ്പെട്ടത്. സ്തോത്രം. ആരാധനയ്ക്ക് വേണ്ടിയാണ് പുറപ്പെട്ടത്, നമസ്കരിക്കാനാണ് പുറപ്പെട്ടത്. യഹൂദന്മാരുടെ രാജാവായി പിറന്നവന് നമസ്കരിക്കാൻ അവർ പുറപ്പെട്ടിരിക്കുകയാണ്. അവർ വിദ്വാൻമാരാണ്. ദൈവത്തിന് സ്തോത്രം. പൂജരാജാക്കന്മാരെന്ന് പറയുന്ന വിദ്വാൻമാർ. അവർ ഒരുമിച്ച് പുറപ്പെട്ടു. അവർ പുറപ്പെട്ടപ്പോൾ നക്ഷത്രം അവർക്ക് തലയ്ക്ക് മീതെ ചലിച്ചു കൊണ്ടിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് നിങ്ങൾ ഓരോരുത്തരും ഇരുന്ന് ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു നക്ഷത്രം നിങ്ങളുടെ തലയ്ക്ക് മീതെ ഉദിച്ചു നിൽക്കുകയാണ്. ആ നക്ഷത്രം നിങ്ങളുടെ തലയ്ക്ക് മീതെ നിന്നുകൊണ്ട് പയ്യെ പയ്യെ ചലിക്കാൻ തുടങ്ങുകയാണ്. നിങ്ങൾക്കും ആ നക്ഷത്രം നോക്കിക്കൊണ്ട് മുന്നോട്ട് ചലിക്കാം. ഒരു നക്ഷത്രം, സ്വർഗീയ നക്ഷത്രം, പരിശുദ്ധാത്മാവാകുന്ന നക്ഷത്രം. ദൈവത്തിന് സ്തോത്രം. ആ നക്ഷത്രം നിങ്ങളുടെ തലയ്ക്ക് മീതെ ഉദിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു അലങ്കാര ഭാഷയിൽ പറയുന്ന വാക്കായിട്ട് നിങ്ങൾ ചിന്തിക്കരുത്. അതൊരു യാഥാർത്ഥ്യമാണ്. എൻ്റെ തലയ്ക്ക് മീതെയോ, ഇത്രയും ഭാവിയായ എൻ്റെ തലയ്ക്ക് മീതെയോ, ഇത്രയും നികൃഷ്ണനായ എൻ്റെ തലയ്ക്ക് മീതെയോ,
ഇത്രയും മ്ലേച്ഛനായ എൻ്റെ നിലയ്ക്ക് മീതയോ, ഇത്രയും അഹങ്കാരിയായ എൻ്റെ നിലയ്ക്ക് മീതയോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് നിങ്ങൾ സംശയിക്കേണ്ട. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ വിശ്വസിക്കൂ, നിങ്ങളുടെ തലയ്ക്ക് മീതേ ഒരു സ്വർഗീയ നക്ഷത്രം ഉദിച്ചു നിൽക്കുകയാണ്. കർത്താവിന് സ്തോത്രം. ആ നക്ഷത്രം ഉദിച്ചത് നിങ്ങളെ വഴി നടത്താനാണ്. നിങ്ങളെ രാജാതിരാജൻ്റെ സന്നിധിയിലേക്ക് നടത്താനാണ് ആ നക്ഷത്രം നിങ്ങളുടെ തലയ്ക്ക് മീതേ ഉദിച്ചു നിൽക്കുന്നത്. ആ നക്ഷത്രം ചലിക്കാൻ തുടങ്ങുകയാണ്. ഹല്ലേലൂയ. ആ നക്ഷത്രം ചലിക്കുമ്പോൾ നക്ഷത്രത്തിൻ്റെ ചലനത്തോടൊപ്പം നിങ്ങളും ചലിക്കുക. സ്തോത്രം. ക്രിസ്തുവിൻ്റെ അരിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാം. ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് നിങ്ങൾക്ക് പോകാം. വിദ്വാൻമാർ നക്ഷത്രത്തിൻ്റെ ഗതി അനുസരിച്ച് അവർ നീങ്ങി. ദൈവത്തിന് സ്തോത്രം. അവരെ ചെന്ന് ചെന്ന് അവർ യഹൂദ്യാദേശത്തെത്തി. സ്തോത്രം. അവരോർത്തു, രാജാവ് പിറക്കുന്നത് രാജധാനിയിലായിരിക്കുമല്ലോ, രാജകൊട്ടാരത്തിലായിരിക്കുമല്ലോ. അവർ പോയി, അവർ രാജകൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നു. ഈ വിദ്വാൻമാരെ കണ്ട് രാജകൊട്ടാരത്തിലുള്ളവർ അത്ഭുതപ്പെട്ടു. എവിടുന്ന് വന്നു, എന്ത് വന്നു എന്നൊക്കെ ചോദിച്ച് കാണുമായിരിക്കും, അറിയാൻ പാടില്ല, അതൊന്നും വേദവസ്ഥയിലില്ല. പക്ഷേ അവർ പറഞ്ഞു, യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെവിടെ? അവൻ നക്ഷത്രം ഞങ്ങൾ കിഴക്ക് കണ്ടു, അവൻ നമസ്കരിപ്പാൻ ഞങ്ങൾ വന്നിരിക്കുകയാണ്. രാജാവായി പിറന്നവനെവിടെ? ദൈവത്തിന് സ്തോത്രം. അവർ പുറപ്പെട്ടവരാണ്, അവർ രാജാധിരാജനെ നമസ്കരിക്കാൻ പുറപ്പെട്ടവരാണ്. പക്ഷേ അവർക്ക് അബദ്ധം പറ്റിപ്പോയി. അവർ ഇടയ്ക്ക് അവരുടെ ബുദ്ധിയിൽ ആശ്രയിച്ചു പോയി. രാജാവ് പിറക്കുന്നത് കൊട്ടാരത്തിലല്ലേ എന്ന് ഓർത്തുപോയി. ആ നക്ഷത്രത്തെ നോക്കി നടന്നാൽ മതിയായിരുന്നു. ഇതുവരെയും നടത്തിക്കൊണ്ടു നക്ഷത്രം അവർ നടത്തുമായിരുന്നു. പക്ഷേ ആ നക്ഷത്രം രാജധാനിയുടെ പുറത്ത് വെളിമ്പറമ്പിൽ മേലോട്ട് നോക്കിയാൽ കാണാൻ പാകത്തിൽ നക്ഷത്രനോട് ചലിക്കാതെ നിന്നു. നക്ഷത്രത്തിൻ്റെ ചലനം നിലച്ചുപോയി. ദൈവത്തിന് സ്തോത്രം. ഇന്നീ വാക്കുകൾ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഈ വെള്ളി നക്ഷത്രത്തിൻ്റെ ചലനം നിലച്ചിരിക്കുകയാണോ? നിങ്ങൾ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ് സ്തംഭിച്ചു നിൽക്കുകയാണോ? പരിശുദ്ധാത്മാവ് അനക്കവറ്റി നിൽക്കുകയാണോ? ആ ഇളം കാറ്റ് സ്തംഭിച്ചു നിൽക്കുകയാണോ? ചിന്തിക്കൂ, നിങ്ങൾ നോക്കൂ, നക്ഷത്രം ഇപ്പോൾ ചലിക്കുന്നുണ്ടോ? എൻ്റെ കർത്താവിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ ഓരോരുത്തരും വന്നിരിക്കുന്നത് അനുഗ്രഹീതമായ വചനത്തിന് മുമ്പാകെയാണ്. നിങ്ങൾ ഓരോരുത്തരും ഇരിക്കുന്നത് സ്വർഗീയ രാജാധിരാജൻ്റെ വെള്ളി നക്ഷത്രത്തിൻ്റെ മുമ്പിലാണ്. ആ നക്ഷത്രം ചലിക്കാതെ നിൽക്കുകയാണ്. വിദ്വാൻമാർ അവിടെ ചെന്ന് അന്വേഷിച്ചു. രാജാവ് സംഭ്രമിച്ചു പോയി. കൊട്ടാരത്തിലുള്ളവരെല്ലാവരും സംഭ്രമിച്ചു പോയി. അവിടെ ഒരു ശിശു ജനിച്ചിട്ടില്ല. തന്നെയല്ല, അവർക്ക് സംഭ്രമം വന്നത് രാജാവ് ഇവിടെ ഇരിക്കുമ്പോൾ രാജാവിൻ്റെ രാജകീയമായ പദവിയെല്ലാം നഷ്ടപ്പെടാൻ പോവുകയാണോ? വേറൊരാൾ ഇപ്പോൾ ഉദിക്കാൻ പോവുകയാണോ? വേറൊരാൾ ജനിച്ചിരിക്കുകയാണോ? അമ്പരപ്പിലായി. രാജാവ് ബന്ധപ്പെട്ട് അവിടുത്തെ വിദ്വാന്മാരെല്ലാം വിളിച്ചു വരുത്തി, ജ്ഞാനികളെല്ലാം വിളിച്ചു വരുത്തി, പണ്ഡിതന്മാരെല്ലാം വിളിച്ചു വരുത്തി. നക്ഷത്രം വഴി നടത്തിക്കൊണ്ട് വന്ന ആ വിദ്വാൻമാർ അവർ പറഞ്ഞ വാക്ക് അവിടെ സംഭ്രമം ഉളവാക്കി. ഇന്ന് ഈ നക്ഷത്രം അത് ചലിക്കാതായപ്പോൾ നക്ഷത്രം നോക്കി പുറപ്പെട്ട ചിലരുടെ പ്രവൃത്തികൾ മൂലം ഇന്ന് ചിലർ സംഭ്രമത്തിലായി അമ്പരപ്പിലായിരിക്കുകയാണ്. സമൂഹം അമ്പരപ്പിലാണ്, സമൂഹം സംഭ്രാന്തിയിലാണ്. നിങ്ങൾക്ക് മനസ്സിലാകുമോ ഞാൻ പറയുന്നത്? ഇന്ന് ആത്മീയമായ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കണ്ട് ഇന്ന് ചിലരെ സംഭ്രമിക്കുന്നു, ചിലർക്ക് അമ്പരപ്പുളവാകുന്നു. അവർക്ക് മനസ്സിലാകുന്നില്ല ഇതെന്താണ് എന്ന്. ഇത്രയേറെ ജനം എന്താണ് ഇങ്ങനെ കൂടി വരുന്നത്? എന്തിനാണ് ഇങ്ങനെ കൂടി വരുന്നത്? ഇത്രയേറെ ആളുകൾ കൂടി വരത്തക്കവനോട് എന്താണുള്ളത്? പലർക്കും മനസ്സിലാകുന്നില്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ കേൾക്കൂ, നിങ്ങളെ വഴി നടത്തിക്കൊണ്ട് വന്ന ഒരു നക്ഷത്രമുണ്ട്. നിങ്ങളെ ചലിപ്പിച്ച ഒരു നക്ഷത്രമുണ്ട്. നിങ്ങൾ ആയിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെ പുറപ്പെടുത്തിയൊരു നക്ഷത്രമുണ്ട്. ഞാൻ വീണ്ടും ആശയോടെ പറയട്ടെ, ഇന്ന് ഈ വാക്കുകൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവേ ആ നക്ഷത്രം എനിക്ക് വെളിവായി വരണമേ, എൻ്റെ കർത്താവേ നിന്നെ നമസ്കരിപ്പാൻ എനിക്ക് ഭാഗ്യം തരണമേ,
നാഥ, 2000+ വർഷം മുൻപ് ബേത്ലഹേം പുൽക്കൂട്ടിൽ പിറന്ന കർത്താവായ യേശുവിനെ വണങ്ങുവാനും ആരാധിക്കുവാനും കാഴ്ചയർപ്പിക്കുവാനും എനിക്ക് ഭാഗ്യം തരണമേ. ദൈവത്തിന് സ്തോത്രം. വിദ്വാൻമാർ അവർ പുറപ്പെടാൻ നേരത്ത് നക്ഷത്രം എവിടെയെന്ന് അവർ നോക്കി, നക്ഷത്രം അവിടെ തന്നെയുണ്ട്. ഒരാശ അത് മാത്രമേ ഉള്ളൂ, നക്ഷത്രം അസ്തമിച്ച് പോയിട്ടില്ല. സ്തോത്രം. സ്നേഹിത, നിൻ്റെ ജീവിതത്തിൽ നക്ഷത്രം അസ്തമിച്ച് പോയിട്ടില്ല. സഹോദര, നിൻ്റെ ജീവിതത്തിൽ നക്ഷത്രം അസ്തമിച്ച് പോയിട്ടില്ല. മകളെ, നിൻ്റെ ജീവിതത്തിൽ നക്ഷത്രം അസ്തമിച്ച് പോയിട്ടില്ല. ഇനി എനിക്ക് ആശയില്ലെന്ന് നിങ്ങൾ പറയരുത്. എൻ്റെ പ്രതീക്ഷകൾ നശിച്ചെന്ന് പറയരുത്. എനിക്കൊരു ആത്മീയ ഭാവി ഇല്ല എന്ന് പറയരുത്. എനിക്ക് നിത്യ രാജ്യം കിട്ടുകയില്ല എന്ന് പറയരുത്. എനിക്ക് നിത്യസ്വർഗം ലഭിക്കുകയില്ല എന്ന് ചിന്തിക്കരുത്. ദൈവത്തിന് സ്തോത്രം. ഇത്രയും കാലം ഞാൻ ഈ യോഗത്തിന് വന്നു, പക്ഷേ ഞാൻ ചില സമർപ്പണങ്ങൾ എടുത്തു, പക്ഷേ ഞാൻ തോറ്റുകൊണ്ടിരിക്കുന്നു, ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു, ഞാൻ വഴിതെറ്റിപ്പോയിരിക്കുന്നു, ലക്ഷ്യം തെറ്റിപ്പോയിരിക്കുന്നു, എനിക്കിനി രക്ഷയില്ല എന്ന് നിങ്ങൾ പറയരുത്. വിശ്വസിക്കൂ, ഈ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കൂ. നക്ഷത്രം അവിടെ തന്നെയുണ്ട്. നിന്നെ നടത്തിക്കൊണ്ടുവന്ന നക്ഷത്രം അസ്തമിച്ചു പോയിട്ടില്ല. നിന്നെ നയിച്ചുകൊണ്ട് നക്ഷത്രം അസ്തമിച്ചു പോയിട്ടില്ല. നക്ഷത്രം അവിടെ തന്നെ നിൽക്കുകയാണ്. എന്തൊരാശ്വാസം. ദൈവത്തിന് സ്തോത്രം. നക്ഷത്രം നിരാശപ്പെട്ട് മാറിയിട്ടില്ല, അസ്തമിച്ചു പോയിട്ടില്ല. എൻ്റെ കർത്താവിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. ഇറങ്ങിപ്പുറപ്പെട്ടവരാണ് നിങ്ങൾ അനേകം പേര്, അനേകം പേര്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ നിങ്ങൾ ആശയറ്റ് നിൽക്കുകയാണ്, വഴിതെറ്റിപ്പോയി. പക്ഷേ വഴിതെറ്റിപ്പോയെങ്കിലും നക്ഷത്രം കാത്തു നിൽക്കുന്നു എന്നുള്ളതായ കാര്യം നിങ്ങൾ മറക്കരുത്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. ഞാൻ വീണ്ടും ആശയോട് പറയുന്നു, ആ നക്ഷത്രം ഇനിയും ചലിക്കും. നിങ്ങൾ വഴിതെറ്റിപ്പോയിരിക്കുന്നിടത്തു നിന്ന് നിങ്ങൾ തിരികെ പോന്നാൽ, നിങ്ങൾക്ക് ഒരു തിരിച്ചു നടപ്പ് വന്നാൽ, ഒരു തിരിഞ്ഞു നടപ്പ് വന്നാൽ, നിങ്ങൾക്ക് ഒരു പുനഃസമർപ്പണം വന്നാൽ, നക്ഷത്രം ഇനിയും ചലിച്ചു തുടങ്ങും. ദൈവത്തിന് സ്തോത്രം. ഒരു പുനഃപ്രതിഷ്ഠ വന്നാൽ നക്ഷത്രം ചലിച്ചു തുടങ്ങും. കർത്താവിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. സ്തോത്രം. നിങ്ങളാരും തളരരുത്, നിങ്ങളാരും നിരാശപ്പെടരുത്, ആരും ഒഴിവായി നിൽക്കരുത്. നിങ്ങൾ പുറപ്പെടൂ. ശരീരം കൊണ്ടുള്ള കാൽനടയല്ല ഈ പറയുന്നത്, നിങ്ങളുടെ മനസ്സുകൊണ്ട്, നിങ്ങളുടെ ഹൃദയം കൊണ്ട്, നിങ്ങളുടെ ബുദ്ധി കൊണ്ട്, നിങ്ങളുടെ ആളത്വം. വീണ്ടും പുറപ്പെടൂ. ദൈവത്തിന് സ്തോത്രം. ആരാധിക്കാൻ പുറപ്പെടൂ. കർത്താവായി യേശുവിനെ ആരാധിക്കാൻ നിങ്ങൾ പുറപ്പെടൂ. ഉള്ളം കൊണ്ട് ഒരു പുതിയ ചുവടുവയ്പ് ഉണ്ടാകട്ടെ. പുതിയൊരു ചുവടുവയ്പ്. ദൈവത്തിന് സ്തോത്രം. പുതിയൊരു സമർപ്പണം. കർത്താവിന് സ്തോത്രം. കൊട്ടാരത്തിൽ നിന്ന് വിദ്വാൻമാർ തിരിയിറങ്ങി. അവർ അങ്ങ് കൊട്ടാരത്തിൻ്റെ ഗേറ്റിങ്ങിൽ വന്നപ്പോൾ കാണാം, നക്ഷത്രം പയ്യെ പയ്യെ ചലിക്കാൻ തുടങ്ങുന്നു. അവർ നക്ഷത്രത്തിൻ്റെ ഗതി നോക്കി പിന്നെയും പുറപ്പെട്ടു, പിന്നെയും പോയി. ബേത്ലഹേം പുൽക്കൂടിൻ്റെ മുകളിൽ വന്ന് നക്ഷത്രം നിന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. എൻ്റെ കർത്താവിന് സ്തുതി. യേശു കർത്താവിന് സ്തുതി. നക്ഷത്രം അവരെ വഴി നടത്തി. അവര് കണ്ടു. നമുക്ക് വായിക്കാം. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ആ വീട്ടിൽ ചെന്നു ശിശുവിനെ അമ്മയായ മറിയയോടുകൂടെ കണ്ടു. ശിശുവിനെ കണ്ടു. അമ്മയായ മറിയയോടുകൂടെ കണ്ടു. ശിശുവിനെ കണ്ടു. വീണ് അവനെ നമസ്കരിച്ചു. വീണ് അവനെ നമസ്കരിച്ചു. അമ്മയായ മറിയയോട് കണ്ടു, പക്ഷേ വീണ് അവനെ നമസ്കരിച്ചു, ശിശുവിനെ നമസ്കരിച്ചു. അമ്മയായ മറിയയോട് ശിശുവിനെ കണ്ടു, വീണ് അവനെ നമസ്കരിച്ചു. ദൈവത്തിന് സ്തോത്രം. ആരാധനയ്ക്ക് യോഗ്യനവൻ മാത്രമേ ഉള്ളൂ. വിശുദ്ധ കന്യമാതാവ് ശുദ്ധിമതികളിൽ ശുദ്ധിമതിയാണ്. ആരും ഉയർത്തപ്പെട്ടിട്ടില്ല ഇതുപോലെ. അങ്ങനെ പൂർവ്വിക പിതാക്കന്മാർ പാടി നാം ഏറ്റുപാടുന്നു. മറിയം ഭാഗ്യവതിയാണ്. കന്യമാതാവ് ഭാഗ്യവതിയാണ്, ശുദ്ധിമതിയാണ്. പക്ഷേ ശുദ്ധിമതിയായി മാതാവിനെ ആരാധിച്ചില്ല, മാതാവിനെ നമസ്കരിച്ചില്ല. നമസ്കരിച്ചത് ശിശുവിനെയാണ്. ദൈവത്തിന് സ്തോത്രം. അവ ബാക്കി ഒന്നുകൂടെ വായിക്കൂ. ആ വീട്ടിൽ ചെന്നു ശിശുവിനെ അമ്മയായ മറിയയോടുകൂടെ കണ്ടു.
വീണ് അവനെ നമസ്കരിച്ചു. വീണ് അവനെ നമസ്കരിച്ചു. ഉണ്ണിയേശു ശിശുവായിരിക്കുന്ന കർത്താവായ യേശുവിനെ കണ്ട് അവനെ അവൻ്റെ പാദത്തിങ്കിൽ വീണ് നമസ്കരിച്ചു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ മനോഹരമായ പകലുകളിൽ നിങ്ങൾ ഇരിക്കുന്നിടത്ത് ഇരുന്നു കൊണ്ട് നിങ്ങൾ കർത്താവായ യേശുവിനോട് പറയണം, കർത്താവേ, ഞാനിപ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ വഴി നടത്തിക്കൊണ്ടുവന്ന് നിൻ്റെ പാദപ്പെടുത്തിങ്ങളിലേക്ക് എന്നെ കൊണ്ടുവന്ന് എന്നെ ഇരുത്തിയിരിക്കുകയാണ്. എനിക്ക് ഒരാശയുണ്ട്, ഒറ്റയ്ക്കൊരാശ, എൻ്റെ ജീവിതത്തിൻ്റെ നിക്ഷേപപാത്രങ്ങളെ ഒന്ന് തുറക്കണം, എൻ്റെ ഉള്ളവും തുറക്കണം. എൻ്റെ നിക്ഷേപപാത്രങ്ങൾ ഞാൻ തുറക്കുകയാണ്. പൊന്നും ഊരും കുന്തിരിക്കും കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ തുറന്നു വയ്ക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അന്ന് വന്ന വിദ്വാൻമാർക്ക് ഈ യേശു പ്രവാചകനാണെന്നറിയാമായിരുന്നു, അതുകൊണ്ട് അവർ മൂര കാഴ്ച വെച്ചു. ഈ യേശു പുരോഹിതനാണെന്നറിയാമായിരുന്നു, അതുകൊണ്ട് അവർ കുന്തിരിക്കം കാഴ്ച വെച്ചു. ഈ കിടക്കുന്ന ശിശു രാജാവാണെന്നറിയാമായിരുന്നു, കൊണ്ട് പൊന്ന് കാഴ്ച വെച്ചു. രാജാവ്, പ്രവാചകൻ, പുരോഹിതൻ, ദൈവത്തിന് സ്തോത്രം. നോക്കൂ, അവരുടെ കാഴ്ചപ്പാട് എന്തൊരു ഉന്നതമായ കാഴ്ചപ്പാടാണ് അവർക്ക്. അവർക്ക് മനസ്സിലായി, ഈ ശിശു സാധാരണപ്പെട്ടൊരു ശിശുവല്ല. യഹൂദന്മാർ രാജാവായി പറഞ്ഞവൻ എവിടെയെന്ന് ചോദിച്ചു. വന്നെങ്കിലും രാജാവും പുരോഹിതനും പ്രവാചകനുമായ ഈ ദിവ്യ ശിശുവിനെ കാണാനിടയായല്ലോ. ദൈവത്തിന് സ്തോത്രം. എൻ്റെ ബഹുമാന്യ സഹോദരങ്ങളോട് ഞാൻ എളിമയോടൊരു കാര്യം പറയട്ടെ. നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ നൃത്തം ചെയ്യും. നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ യേശുവിനെ വാഴ്ത്തിപ്പാടാൻ തുടങ്ങും. സത്യം നിങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയാൽ നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ ഇരിക്കുന്ന പോലെ ആയിരിക്കുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഉല്ലാസഘോഷം തുടങ്ങും. നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ മഹത്വത്തിൻ്റെയും രക്ഷയുടെയും ശബ്ദമെന്ന് ദാവീദ് മുഖാന്തരം പരിശ്രൂഹ പാടി. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായ ഒരു സമർപ്പണം എടുക്കാം, നിങ്ങൾക്ക് വണങ്ങാം. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ ഇരിക്കുന്നിടത്ത് ഇരുന്നു കൊള്ളൂ, പക്ഷേ നിങ്ങളുടെ ഉള്ളം വണങ്ങാം. നിങ്ങൾ വണങ്ങാം യേശുവിൻ്റെ മുമ്പിൽ. നിങ്ങൾക്ക് വണങ്ങാം. നിങ്ങളുടെ നിക്ഷേപപാത്രങ്ങളെ നിങ്ങൾക്ക് തുറക്കാം. കർത്താവിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. 17-ാമത്തെ വയസ്സിൽ ഒന്നും അറിയാൻ പാടില്ല അതിരുന്ന പ്രായത്തിൽ. ദൈവത്തിന് സ്തോത്രം. ഞാൻ എൻ്റെ ഹൃദയം തുറന്നു. ദൈവത്തിന് സ്തോത്രം. അന്ന് ഞാൻ തുറന്നു എന്ന് പറയുന്നതിനേക്കാൾ ശരിയായത് യേശു ക്രിസ്തു വന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ പൂട്ട് തുറന്നു. ഹൃദയത്തിൻ്റെ പൂട്ട് തുറന്ന് അവൻ അകത്ത് കയറി. ദൈവത്തിന് സ്തോത്രം. പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു, നിരാശപ്പെട്ടിരിക്കുകയായിരുന്നു. സ്തോത്രം. അപ്പനില്ലാത്തത് കൊണ്ട് ദുഃഖിച്ചിരിക്കുകയായിരുന്നു. ആരോരുമില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയും ഞാനും പെങ്ങളും ഞങ്ങൾ മൂന്ന് പേരും കരച്ചിലിൻ്റെ അനുഭവത്തിൽ തന്നെയായിരുന്നു. ഈ വീട് ഒരു ദുഃഖഭവനമായിരുന്നു. ഈ വീട് ഉറങ്ങിപ്പോയിരുന്നു. അമ്മ പറയാറുണ്ട്, ഉറങ്ങിപ്പോയി ഈ വീട് ഉറങ്ങിപ്പോയി. വലിയ ആൾപെരുമാറ്റമൊന്നുമില്ല. ദൈവത്തിന് സ്തോത്രം. അന്ന് നെൽകൃഷിയുള്ള കാലമാണ്, അതുകൊണ്ട് കൃഷിക്ക് ജോലി ചെയ്യാൻ വരുന്ന ജോലിക്കാരുണ്ട്, സ്വന്തം ജോലിക്കാരുണ്ട്. അങ്ങനെ അവർ ജോലിക്കാർ വരുമ്പോഴുള്ളതായ വർത്തമാനങ്ങളുള്ളൂ. വലിയ വർത്തമാനമൊന്നുമില്ല, ആഘോഷമില്ല, ചിരിയില്ല, സന്തോഷമില്ല. അങ്ങനെ മൂകതമുറ്റിയൊരു വീട്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. എന്നാൽ കരുണയുള്ള കർത്താവ് എൻ്റെ 17-ാമത്തെ വയസ്സിൽ മനസ്സലിഞ്ഞ് എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വന്നു. ഞാൻ പറഞ്ഞല്ലോ, അവൻ എൻ്റെ ഹൃദയത്തിൻ്റെ പൂട്ട് തുറന്നു. ഞാൻ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഞാൻ നീതിമാനാണെന്ന് ഭാവിച്ചിരിക്കുകയായിരുന്നു. പള്ളിയും പള്ളിയിലെ കാര്യങ്ങളുമായിട്ട് അങ്ങനെ മുഴുവൻ എഴുതി ചേർന്നിരിക്കുകയായിരുന്നു. പള്ളിയായിരുന്നു ഞങ്ങളുടെ വിഹാര കേന്ദ്രം. ഞങ്ങളെപ്പോഴും സഞ്ചരിച്ചിരുന്നു, പോയിരുന്നു എല്ലാ പള്ളി. ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ ചെറുപ്രായത്തിൽ പള്ളിയൊരു ഒരു ജീവിതത്തിൻ്റെ ഒരു അവശ്യ ഭാഗമായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അന്ന് ഞങ്ങളുടെ കൊച്ചപ്പൻ പള്ളിയിലെ വികാരി അച്ഛനാണ്. അന്ന് ഞങ്ങൾ വീട്ടുകാരെല്ലാവരും പള്ളിയിൽ കൃത്യമായിട്ട് പോകുന്നവരും പ്രാർത്ഥിക്കുന്നവരും കുമ്പസാരിക്കുന്നവരും എല്ലാമാണ്. അങ്ങനെ ഒരുവിധം മാന്യം മര്യാദയായി ജീവിക്കുന്ന ഒരു സാധാരണക്കാരായ കൃഷിക്കാരായിരുന്നു ഞങ്ങൾ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് ഇതെല്ലാം ഓർക്കുന്നു. ഇതെല്ലാം ഓർത്തുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അന്ന് ദേഹവും ദേഹിയും ആത്മാവും
യേശുക്രിസ്തുവിനെ കാണിക്കി അർപ്പിച്ചു. ഇന്ന് ഈ വാക്കുകളെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് യേശുവിൻ്റെ പാദം എടുത്തെങ്കിൽ, കാണിപ്പാടുള്ള ഭാഗത്ത് എടുത്തെങ്കിൽ എന്തെങ്കിലും അർപ്പിക്കാൻ തോന്നുന്നുണ്ടോ? എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് വീണ് വണങ്ങാം. അവർ പിന്നെ വേറെ വഴിയായി മടങ്ങിപ്പോയി. പഴയ വഴിയിൽ കൂടെ എല്ലാ പോകുന്നു. വേറെ വഴിയായി വിദ്വാൻമാർ മടങ്ങിപ്പോയി. ഇപ്പോൾ നിങ്ങൾക്ക് അർപ്പിക്കാം, ഇപ്പോൾ നിങ്ങൾക്ക് സമർപ്പിക്കാം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ഇപ്പോൾ നിങ്ങൾക്ക് ജീവിതം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. എല്ലാം, ദേഹവും ദേഹിയും ആത്മാവും സമ്പൂർണമായി സമർപ്പിക്കാം. ഒന്ന് ഞാൻ പറയാം, നഷ്ടമല്ല കൊടുത്താൽ, നഷ്ടമല്ല കൊടുത്താൽ, നഷ്ടമല്ല. യേശുവിൻ്റെ പാദപീഠത്തിൽ അർപ്പിച്ചാൽ നഷ്ടമല്ല, അത് പെരിയ ലാഭം ഉണ്ടാക്കും. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഇഹത്തിൽ സമാധാനം, നിത്യതയിൽ നിത്യ സ്വർഗം. ഈ മഹാഭാഗ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ സമർപ്പിക്കൂ, നിങ്ങൾ തന്നെ താഴ്ത്തു. കർത്താവിനോട് വാക്ക് പറയൂ, കർത്താവേ ഇതുവരെ ജീവിച്ചതുപോലല്ല, ഇന്ന് മുതൽ കർത്താവേ ഞാൻ നിൻ്റെ സ്വന്തമായി ജീവിക്കും, ഞാനും എനിക്കുള്ളതെല്ലാം യേശുവിൻ്റേത്. സ്തോത്രം. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനും എനിക്കുള്ളതെല്ലാം യേശുവിൻ്റേതെന്ന് പറയാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനും എനിക്കുള്ളതെല്ലാം യേശുവിൻ്റേത്. ഹല്ലേലൂയ, ഞാനും എനിക്കുള്ളതെല്ലാം യേശുവിൻ്റേത്. ഹല്ലേലൂയ, ഞാനും എനിക്കുള്ളതെല്ലാം യേശുവിൻ്റേത്. ഹല്ലേലൂയ. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വെറും പറച്ചിലല്ല, അങ്ങനെ തീരുമാനിക്കാൻ തോന്നുന്നുണ്ടോ? ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. എങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റു പറയാം, ഞാനും എനിക്കുള്ളതെല്ലാം യേശുവിൻ്റേത്. ഞാനും എനിക്കുള്ളതെല്ലാം എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച യേശുവിൻ്റേത്. ഞാനും എനിക്കുള്ളതെല്ലാം എനിക്ക് വേണ്ടി തിരക്തം ചിന്തിയ യേശുവിൻ്റേത്. ഇന്ന് മുതൽ യേശുവേ ഞാൻ മുഴുവനായി നിൻ്റേത് മാത്രം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അങ്ങനെ പറഞ്ഞവർ മാത്രം കരങ്ങൾ ഉയർത്തുക. ഹല്ലേലൂയ. ഹൃദയകരം ഉയർത്തരുത്, ദൈവത്തെ പരിഹസിക്കരുത്. വാസ്തവമായി തീരവനുണ്ടെങ്കിൽ മാത്രം കരം ഉയർത്തിയാൽ മതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ജീവനുള്ള ദൈവമേ, കരുണയുള്ള കർത്താവേ, ഈ അത്ഭുത സമയത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ കൂടെ തന്നെയുള്ളതിനായി സ്തോത്രം. അവിടുത്തെ ജീവൻ്റെ എളുപ്പാടുകളുടെ മുമ്പാകെ ഞങ്ങളെ എത്തിച്ചതിനായി സ്തോത്രം. സത്യസമർപ്പണത്തിലേക്ക് ഞങ്ങളെ ആനയിച്ചതിനായി സ്തോത്രം. പുതുജീവിതം ഞങ്ങൾക്ക് തരുവാൻ അവിടെ തുടങ്ങിയതിനായി സ്തോത്രം. എല്ലാവരുടെയും കാരണഭൂതനവിടുന്ന് മാത്രമാകിയാൽ സ്തോത്രം. സകല മഹത്വവും മാനവും അറുക്കപ്പെട്ട കുഞ്ഞാടിനെ ഞങ്ങൾ അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമീൻ. വരണ്ടുണങ്ങി വിണ്ടുകീറിയ മാനസങ്ങൾക്ക് ഒരു നനവിൻ്റെ കുളിർമയേകാൻ ക്രിസ്തുവിൻ്റെ വചനം മാത്രം. എൻ്റെ ബഹുമാന്യ സഹോദരങ്ങളെ, ഈ അല്പായുസ്, ക്ഷണികമായ ജീവിതം യേശു ക്രിസ്തുവിൻ്റെ കൈകളിലേക്ക് കൊടുക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എങ്കിൽ നിങ്ങൾ ഭാഗ്യശാലിയാകും. ശാന്തിയും സമാധാനവും സ്വസ്ഥതയും ഇല്ലാത്ത അനേകം പ്രശ്നങ്ങളിൽ വീർപ്പുമുട്ടുന്ന നിങ്ങളുടെ ജീവിതം യേശു ക്രിസ്തുവിനെ കൈമാറുക. ക്രിസ്തു അത് ഏറ്റെടുക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും കർത്താവ് ക്ഷമിച്ചു തരും. അറിഞ്ഞും അറിയാതെയും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സകല തിന്മകളും സകല പാപങ്ങളും ക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകിത്തരും. കലർപ്പില്ലാതെ ഒഴുകുന്ന നിത്യജീവന്റെ തെളിനീരുറവയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ക്രിസ്ത്യൻ റിവൈവൽ ഫെലോഷിപ്പിന്റെ രാജ്യാന്തര സുവിശേഷ മഹായോഗം, കോലഞ്ചേരി ഞാറ്റുംകാലായൽ ഹിൽ ടോപ്പ്, ഡിസംബർ 25 മുതൽ 31 വരെ. പവർ വിഷൻ ടിവിയിൽ തൽസമയം. നിങ്ങളും കടന്നുവരിക, നിങ്ങൾ സ്നേഹിക്കുന്നവരെയും ക്ഷണിക്കുക.